ഇരിക്കുന്ന ഇത്തരുണത്തിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോകുകയാണോ? ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നീ വായിപ്പിക്കണ്ടല്ലോ, തുടങ്ങാമല്ലോ. വേണ്ട. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരവധാധാമതായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ വൃന്ദമന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 16ാമത്തെ ശ്ലോകത്തിന്റെ ബാക്കി വായിക്കല്ലേ? ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം 16 മാതാജി, 17 ശ്ലോകം 17. 1 പേജ് മാതാജി. 116 അല്ലേ? ഇത് എത്ര? 21. 121. പേജല്ല. ഞങ്ങൾക്ക് അതെല്ലാം നിരാകാര ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ച് മുക്തി പ്രാപിക്കാമെന്നുള്ള ആശയം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരുമായ മറ്റൊരു ഗണമുണ്ട്. എന്ന് വെച്ചാല് ഏതാണ്? ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് നമ്മൾ പഠിച്ചു വന്നത് അല്ലെ? തുറന്ന വിഷയാസക്തിയിലൂടെ അവരുടേതായ ഭക്തിയുടെ സേവന മാർഗ നിയമവിരുദ്ധമായി സൃഷ്ടിക്കുകയും അവരെ പോലെ വിഷയികളായ ദുഷ്ടചരിതരായ മറ്റുള്ളവരെ തെറ്റായി നയിക്കുകയും ചെയ്യുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞ ആരാണ്? രജനി, ഓഷോ അല്ലെ? ഓഷോ നമുക്ക് കേട്ടിട്ടില്ലേ? ഓഷോ അല്ലെ? ഓഷോ എന്ന് പറഞ്ഞു. അപ്പൊ അത് 20ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ് വരുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ എന്താണ്? അദ്ദേഹവും ദൈവമില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നല്ലോ, 6ാം നൂറ്റാണ്ടില് ആരാണ്? ഒരു കൂട്ടരെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. 6ാം നൂറ്റാണ്ടില് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആരാണ് അവരുടെ കൂട്ടര്? ഹിപ്പികളാ? 6ാം നൂറ്റാണ്ട് ക്രിസ്തുവിന് മുമ്പ് 6ാം നൂറ്റാണ്ടില് ഹിപ്പികളല്ലേ? ഹിപ്പികളൊക്കെ പിന്നെ പ്രഭുപാദയുടെ കാലഘട്ടത്തിൽ വന്നതല്ലേ? അറിയില്ല. മറന്നുപോയി. ഞാനും പെട്ടെന്നങ്ങ് മറന്നു.
ഓർക്കുമ്പോ പറഞ്ഞാ മതി ഇനി. ഉം. അതെ, ഇപ്പൊ പെട്ടെന്ന് ഓർത്തതാ, പിന്നെ നിങ്ങളുടെ ചോദിച്ചപ്പോ ഞാൻ അങ്ങ് വിട്ടുപോയി. അന്വേഷണ ഇത് ഓഷോ അതുപോലെയാണ്, ദൈവമില്ല, പിന്നെ അവർ ശക്തിയൊക്കെയാണ് അവർക്ക് കൂടുതൽ. അവര് എന്താണ് ആണും പെണ്ണും ഒക്കെ ലൈംഗികമായിട്ട് ആസ്വാദനം നടത്തി അങ്ങനെ പോകുന്ന കൂട്ടരാണ്. എന്ന് വെച്ചാല് ഭൗതിക നമ്മൾ നശിക്കുമ്പോ ഒന്നും അവശേഷിക്കുന്നില്ല. ചാർവകാസം എന്നാണ് ഞാൻ 6-ാം നൂറ്റാണ്ടിലെ ചാർവകാസ്. ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞു. അപ്പൊ ഞാനിതൊന്നും നോക്കിയിട്ട് കൂടുതൽ പറയുന്നതിലൊന്നും കാര്യമില്ലെന്ന് ഇപ്പൊ മനസ്സിലായി കേട്ടോ. നിങ്ങൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയുക. അല്ലില്ല, മറന്നു പോന്നു. ചാർവകാസം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. പക്ഷെ നിങ്ങൾ അത് ഓർത്ത് വെക്കുന്നില്ല. എഴുതി വെച്ചിട്ടുണ്ട് മാതാജി ബുക്കിനകത്ത്. അപ്പൊ കുറെ ആവുമ്പോ നമുക്ക് തലയിണക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാർവകാസം അതേപോലെയാണ് ഈ ഓഷോ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വേറൊരു പേരാണ് രജനി. അവരുടെ പ്രസ്ഥാനത്തിന് ഓഷോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് രജനി എന്നാണ്. അല്ല, രജനി എന്നല്ല, രജനീഷ്. രജനീഷ്. അപ്പൊ ആ പ്രസ്ഥാനത്തിന് ഓഷോ എന്നുള്ള പേര് വന്നു. അപ്പൊ ഒരു കാലഘട്ടത്തിൽ അത് ഭയങ്കര ഇതാണ്, യുവാക്കളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നു. കാരണം യുവാക്കൾക്കെല്ലാം ഭൗതികമായിട്ടുള്ള ആസ്വാദനമാണല്ലോ താല്പര്യം. അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരുപാട് പേര് അനുകൂലിച്ച ഒരുപാട് ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഈ രജനീഷിന്റെ പ്രസ്ഥാനം, ഓഷോ പ്രസ്ഥാനവും അതേപോലെ തന്നെ ഈ ചാർവകാസിന്റെ പ്രസ്ഥാനവും ഏതാണ്ട് ഒരുപോലെ തന്നെ. മറ്റേത് 6-ാം നൂറ്റാണ്ട്, ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ട്, ഇത് 20-ാം നൂറ്റാണ്ട്. അപ്പൊ 26 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് വീണ്ടും അതേപോലെയുള്ള ഒരെണ്ണം വരുന്നത്. അവരെല്ലാം ഭൗതികവാദികളാണ്, അങ്ങേയറ്റം ഭൗതികവാദികളാണ്. പഠിച്ചു പൊളിച്ച് ജീവിക്കുക എന്നാണ്, ഒന്നും നോക്കണ്ട എന്നാണ്. കടം വാങ്ങി വേണമെങ്കിലും ജീവിച്ചോളാം, തിരിച്ചു കൊടുക്കണ്ട എന്നുള്ളത്. അതാണ് വിഷയികളായ എന്ന് പറഞ്ഞത്. അപ്പൊ അവർക്ക് വിഷയാസക്തിയാണ് കൂടുതൽ. അവരും തെറ്റായിട്ട് നടക്കുന്നു, മറ്റുള്ളവരെയും തെറ്റായിട്ട് നയിക്കുന്നു. വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായത്തിൽ ഈ എല്ലാ അഭക്തരും വിഷയികളും കാമാസക്തരാണ്. ആഗ്രഹങ്ങൾക്കൊന്നും ഒരു അറുതിയില്ലാത്ത ദുരാത്മാക്കളാണെന്നാണ് പറയുന്നത്. അപ്പൊ വിശ്വനാഥ ചക്രവർത്തി അവരെ വിളിക്കുന്നതാണ്, അഭക്തർ പോകട്ടെ, വിഷയികളാണ് എന്ന് വെച്ചാൽ കാമാസക്തരാണ്, ലൈംഗികമായിട്ടുള്ള അട്രാക്ഷൻ കൂടുതലുള്ളവരാണ്, പിന്നെ ദുരാത്മാക്കളുമാണ്. അത്തരം അഭക്തരെയും ക്ലീബന്മാരെയും, അതായത് വിഷയികളെയും വിഷയാസക്തി ഉള്ളവരെയും അതീന്ദ്രിയവാദികളുടെ ശ്രേണിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണെന്ന് ശ്രീ ശിവ ഗോസ്വാമിയുടെ ഈ വിശിഷ്ട ശ്ലോകം പ്രതിപാദിക്കുന്നു. ആകയാൽ വൈകുണ്ഠ ലോകങ്ങൾ യഥാർത്ഥത്തിൽ പരംപദം എന്ന് വിശേഷിപ്പിക്കുന്ന പരമവാസസ്ഥാനമാകുന്നു. പരം എന്ന് വെച്ചാൽ ഏറ്റവും ശ്രേഷ്ഠം എന്നാണ്. പദം എന്ന് വെച്ചാൽ ഭഗവാന്റെ ധാമം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ധാമം, അതായത് പരമവാസസ്ഥാനം. അപ്പൊ വാസസ്ഥാനം നമ്മൾ വസിക്കുന്നത് അല്ലേ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വാസസ്ഥലമാണ്. സൂര്യരശ്മികൾ സൂര്യന്റെ കിരണങ്ങൾ എന്ന പോലെ നിരാകാര ബ്രഹ്മജ്യോതി വൈകുണ്ഠ ലോകത്തിന്റെ പ്രഭ ആകയാൽ അതിനെ പരപദമെന്നും പരംപദമെന്നും വിശേഷിപ്പിക്കുന്നു. അപ്പൊ വൈകുണ്ഠ ലോകത്തിന്റെ കിരണങ്ങളാണ് ഇവിടെ കാണുന്നത്, ഈ ബ്രഹ്മജ്യോതിയായിട്ട് കാണുന്നത് അല്ലേ. അത് പക്ഷെ നിരാകാരമാണ്, ഭഗവാനെ കാണുന്നില്ല, ഭഗവാന് രൂപമില്ല, അവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് സൂര്യനെ കാണാൻ പറ്റത്തില്ല അല്ല, നട്ടുച്ച സമയത്ത്. അതേപോലെ ഈ രശ്മികൾ കാരണം ഭഗവാനെയും കാണാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ വരുമ്പോ ബ്രഹ്മജ്യോതിയിൽ വരുമ്പോ, അതേസമയം ധാമത്തിലെത്തിയ ഭഗവാനെ കാണും, അതിന്റെ ഉള്ളിൽ കഴിയുമ്പോ. ഇവിടെ വൈകുണ്ഠ ലോകത്തിന്റെ പ്രഭയാകയാൽ അതിനെയും പരംപദം എന്ന് വിശേഷിപ്പിക്കുന്നു. അതും പരംപദം തന്നെ, എന്നാലും വ്യത്യാസമുണ്ട് അല്ലേ. ഭഗവത്ഗീത 14:27 ഇപ്രകാരം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു: ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ നിരാകാര ബ്രഹ്മജ്യോതി വിലയിക്കുന്നു. തന്നിമിത്തം പ്രത്യക്ഷമായും പരോക്ഷമായും സർവ്വതും ബ്രഹ്മജ്യോതിയിൽ സംവേശിക്കുന്നു. ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ
നിരാകാര ബ്രഹ്മജ്യോതി വിലയിക്കുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ ഉള്ളപ്പോ പിന്നെ ഏതിന് പ്രസക്തി ഇല്ല? ഭഗവാന്റെ ജ്യോതിക്ക്, സൂര്യനുള്ളപ്പോ സൂര്യകിരണത്തിന് പ്രസക്തി ഉണ്ടോ? ഇല്ല. ആർക്കാണ് ഇല്ല. പ്രശസ്തി? സൂര്യനാണ് അല്ലെ? സൂര്യൻ അതുപോലെ തന്നെ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ ഏതാ ബ്രഹ്മജ്യോതിക്ക് എന്തില്ല? പ്രസക്തിയില്ല. അതിന് പ്രാധാന്യമില്ല എന്നാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും സർവ്വതും ബ്രഹ്മജ്യോതിയെ സംയോജിക്കുന്നു. അപ്പൊ ഭഗവാനെ ഇവിടെ കാണുന്നില്ല. ഇതെല്ലാം ബ്രഹ്മജ്യോതിയിൽ എത്തുന്ന കിരണങ്ങളായിട്ട്. സകലതും ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു, സർവം അദ്ദേഹത്തിൽ അർപ്പിക്കുന്നു. മാത്രവുമല്ല, ഉന്മൂലനത്തിന് ശേഷം സകലതും അദ്ദേഹത്തിൽ മാത്രം വിലയിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈശോപനിഷത്തിൽ പഠിച്ചതാണ് അല്ലെ? എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു, എല്ലാം ഭഗവാന് തിരിച്ചെത്തുന്നു. പിന്നെ എന്താണ്? സകലതും ഭഗവാൻ ഇല്ലാതെ വേറെ ഒന്നും ഇല്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഉന്മൂലനത്തിന് ശേഷവും ഉന്മൂലനത്തിന് സൃഷ്ടിക്ക് മുമ്പും, അത് നമ്മളൊരു ശ്ലോകത്തിൽ അങ്ങനെ പഠിക്കുന്നുണ്ട് ഭാഗവതത്തിൽ തന്നെ. സൃഷ്ടിക്ക് മുമ്പും പിന്നെ ഏതാണ്? ഉന്മൂലനത്തിന് ശേഷവും അവശേഷിക്കുന്നത് ഞാൻ മാത്രമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഏതൊന്നും സ്വതന്ത്രമല്ല. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്. ബ്രഹ്മമല്ലാത്തതിൽ നിന്നും, അതായത് മായ, വേർതിരിക്കുവാൻ ഒരു ശുദ്ധ ഭക്തൻ തന്റെ വിലപ്പെട്ട സമയം പാഴാക്കി കളയില്ല. കാരണം എന്താണ്? ബ്രഹ്മത്തെ അറിഞ്ഞാൽ പിന്നെ മായയെ കുറിച്ച് അറിയേണ്ട കാര്യമില്ല അല്ലെ? അപ്പം ബ്രഹ്മം എന്തെന്ന് അറിഞ്ഞു കഴിഞ്ഞ ആളിന് ബ്രഹ്മമല്ലാത്തത് എന്താണെന്ന് നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്താണ്? ഒരു ശുദ്ധ ഭക്തൻ ബ്രഹ്മമല്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കുന്നേയില്ല. തന്റെ വിലപ്പെട്ട സമയം അതിനായിട്ട് കളയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പരബ്രഹ്മമായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മശക്തി സകലതിലും ഇഴചേർത്തിരിക്കുന്നുവെന്ന് ഭക്തന് നല്ലവണ്ണം അറിയാം. ആകയാൽ സർവം ഭഗവത് വിഭവമാണെന്ന്, അഥവാ ഭഗവാനും അധികാരപ്പെട്ടതാണെന്ന് ഭക്തൻ നോക്കിക്കാണുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ എന്ന് പറയുന്ന പരബ്രഹ്മമാണ് അല്ലെ? അപ്പൊ ബ്രഹ്മനല്ല, പരബ്രഹ്മം എന്നാണ്. അപ്പൊ പരബ്രഹ്മമാണ് ഭഗവാൻ എന്ന് അറിയാവുന്ന ഭക്തൻ പിന്നെ എന്ത് കാണുന്നില്ല? വേറെ ഒരു കാര്യവും നോക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവാന്റെ സംഭാവനയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ വിഭവമാണ്, ഭഗവാൻ നൽകുന്നതാണ് എല്ലാം. അത് കാരണം പിന്നെ ഭക്തൻ വേറൊന്നിനെയും നോക്കിക്കാണുന്നില്ല. ഭഗവാനെയും ഭഗവാന്റെ സൃഷ്ടികളെയും, അതായത് എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഭക്തി ചെയ്യുന്നു. എല്ലാം ഭഗവത് സേവനത്തിൽ നിരതമാക്കാൻ ഭക്തൻ ശ്രമിക്കുന്നു. അപ്പൊ ഏതാണ്? ഭൗതികമായിട്ടുള്ളതെന്തും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഒരു ഭക്തൻ ഉപയോഗിക്കുമെന്നാണ് ഈ പറയുന്നത്. കാരണം എന്താണ്? എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. നമ്മളിപ്പോ പറഞ്ഞു, നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ അല്ലെ, അതെല്ലാം ഭൗതികമാണ് അല്ലെ? ഭൗതികതയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചാൽ അത് തികച്ചും ഭൗതികത അല്ലെ? നമ്മൾ സിനിമ കാണാനും, അതേപോലെ ഏത് നേരവും വാട്സപ്പ് നോക്കാനും, വാട്സപ്പിൽ ഫോൺ ചെയ്യാനും, അങ്ങനെ നോക്കി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തികച്ചും ഭൗതികമാണ്. അതേസമയം നമ്മൾ ഭഗവാന്റെ കുറിച്ചുള്ള ലീലകൾ കേൾക്കാനോ, അല്ലെങ്കിൽ കീർത്തനങ്ങൾ കേൾക്കാനോ, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ കീർത്തനം ചൊല്ലിയിടാനോ, അല്ലെങ്കിൽ ഇതേപോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനോ അല്ലെ, അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് അതിനെ ഭൗതികം എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവത് സേവനത്തെ നിരതമാക്കാൻ ഭക്തൻ ശ്രമിക്കുന്നു. മാത്രവുമല്ല, ഭഗവത് സൃഷ്ടിയെ കുടിലമായി അടക്കി ഭരിക്കുന്നതിന് ഏതൊരു പരിഭ്രമവും ഉണ്ടാക്കുന്നില്ല. അപ്പൊ എന്താണ്? ഭഗവത് സൃഷ്ടിയെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതെന്റേതാണ് എന്ന് പറഞ്ഞ് നമ്മൾ അടക്കി ഭരിക്കുകയാണ് ചെയ്യുന്നത് അല്ല? അപ്പൊ അങ്ങനെ അടക്കി ഭരിക്കാനായിട്ട് ഒരു ഭക്തൻ എന്താ ചെയ്യത്തില്ല, ശ്രമിക്കത്തില്ല. അപ്പൊ ഇതെന്റേതല്ലെന്നോ എന്റേതാണെന്നോ ഒന്നുമുള്ള പരിഭ്രമം ഭക്തൻ ഉണ്ടാകത്തില്ല. കാരണം എന്താ? ഇതെല്ലാം ഭഗവാന്റേതാണ്, ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമേ ഭക്തൻ ചിന്തിക്കുന്നുള്ളൂ. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ താൻ സ്വയവും അതേപോലെ മറ്റുള്ളവരെയും വ്യാപൃതനാക്കുന്ന വിധം ഭഗവത് ഭക്തൻ ശ്രദ്ധാലുവാണ്. അപ്പൊ തന്നോടൊപ്പം ഒരിക്കൽ പറഞ്ഞതാണ്, ശ്രീല പ്രഭാതരത്ത് ചോദിച്ചു, ഇപ്പൊ ദൈവരാജ്യം അല്ലെങ്കിൽ ധാമത്തിൽ പോകാൻ അങ്ങേക്ക് ഒരു ഓഫർ കിട്ടിയാൽ അങ്ങ് എന്ത് ചെയ്യുമെന്ന് ആരണ്ട് ചോദിച്ചു, ജേർണലിസ്റ്റ് ആരണ്ട് ചോദിച്ചു. അപ്പൊ പറഞ്ഞെന്താണ്?
ഇപ്പൊ ഞാൻ എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കൂടെ എന്താണ് പറ്റുമെങ്കിൽ സകലരെയും അല്ലെങ്കിൽ പറ്റുന്നത്ര ആളുകളെയും കൂടെ കൊണ്ടുപോകാനാണ് എൻ്റെ ശ്രമം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇത് ആചാര്യന്മാരുടെ രീതി. അപ്പൊ അത് നമ്മൾ നേരത്തെ നമ്മൾ ബുദ്ധനെ കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ബുദ്ധൻ എന്താണ് ആദ്യം രാജകുടുംബം അല്ലെ, അപ്പ ജനിച്ച കുഞ്ഞ് രാഹുൽ, ആ കുഞ്ഞിനെയും എല്ലാം ഉപേക്ഷിച്ചാണ്. കുഞ്ഞ് ജനിച്ച ഉടനെ അദ്ദേഹം ഏതോ സ്ഥലം വിട്ടു. അവരമ്മയും കുഞ്ഞിനെയും രാത്രി വലം വെച്ചിട്ട് അവിടെ നിന്ന് ആരും അറിയാതെ തന്റെ തേരാളി സുഹൃത്തായിട്ടുള്ള വിശ്വസ്തനായ തേരാളിയോടൊപ്പം പോവുകയാണ്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ രാജ്യം കടന്നപ്പോൾ തേരാളിയെ തിരിച്ചു വിടുകയും ചെയ്തു. കുതിരയെയും തേരാളിയെ തിരിച്ചുവിട്ടു. അത് നമ്മൾ പറയുന്നത് ത്യാഗം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറെ വർഷം അല്ലെ 7 വർഷത്തോളം ഇങ്ങനെ പല ഗുരുക്കന്മാരെ സ്വീകരിച്ചു. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് വ്യക്തമായിട്ടുള്ള മറുപടി ചോദ്യങ്ങൾക്കൊന്നും ലഭ്യമായില്ല. അത് കാരണമാണ് അദ്ദേഹം സ്വയം ധ്യാനത്തിൽ ഇരുന്നത്. അങ്ങനെ 7 ആഴ്ച 49 ദിവസം അങ്ങനെ അദ്ദേഹം മരച്ചുവട്ടില് അല്ലെ നീം ട്രീയുടെ ചുവട്ടിലിരിക്കുകയും അങ്ങനെയാണ് അദ്ദേഹത്തിന് ഉദയമുണ്ടാകുകയും അദ്ദേഹത്തിന് ബുദ്ധൻ ബോധോദയം ലഭിച്ച ആളെന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താ അദ്ദേഹം വീണ്ടും 49 ദിവസം അതേ സ്ഥിതിയില് അത് ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് വേണം എന്നാണ് തീരുമാനിക്കുന്നത്. ഇത് ഞാൻ സ്വയം അനുഭവിച്ചാൽ മതിയോ, മറ്റുള്ളവരുമായിട്ട് അത് പങ്കിടണോ എന്നുള്ള ഒരു ചോദ്യം വന്നു. അപ്പൊ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ വിശാല മനസ്കൃതി കാരണം അദ്ദേഹം എന്താണ്, ഞാൻ മാത്രം അത് അനുഭവിച്ചാൽ പോരാ, എനിക്ക് കിട്ടിയ ബോധോദയം ഓരോരുത്തരുമായിട്ടും പങ്കിട്ട് അവരെയും കൂടെ എൻ്റെ കൂടെ കൊണ്ടുപോകണം എന്നാണ് അദ്ദേഹം കരുതി. അതിന് നമ്മൾ അതുകൊണ്ട് മഹാപരിത്യാഗം എന്നാണ് പറയുന്നത്. ആദ്യത്തതിന് നമ്മൾ ത്യാഗം അല്ലെങ്കിൽ പരിത്യാഗം, രണ്ടാമത്തതിന് എന്താ ഗ്രേറ്റർ റിനൗൺസിയേഷൻ. ആദ്യത്തേന് റിനൗൺസിയേഷൻ, രണ്ടാമത്തേന് ഏതാണ് ഗ്രേറ്റർ റിനൗൺസിയേഷൻ. അപ്പൊ നമുക്ക് നമുക്കൊരു സാധനം കിട്ടിയാൽ, നമുക്കൊരു അറിവ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരുമായിട്ട് അത് ഷെയർ ചെയ്യണം. അവർക്കും കൂടെ നന്മ ഉണ്ടാക്കുമെങ്കിൽ നമ്മളിപ്പോ ഭാഗവതം പഠിക്കുന്നു, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഭഗവത്ഗീതയിലുള്ളത് താല്പര്യമുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, അല്ലാത്തവർക്കും പറഞ്ഞു കൊടുക്കുക. അവർക്ക് താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ പറഞ്ഞു കൊടുക്കുക അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് കിട്ടിയ ജ്ഞാനം അല്ലെങ്കിൽ ഭക്തിയിലേക്ക് നയിക്കാനുള്ള മാർഗം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ശരിയായിട്ടുള്ള ഒരു ഭക്തൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, ഭഗവത് ഭക്തൻ മറ്റുള്ളവരെയും എന്ത് ചെയ്യണം, സ്വയവും അതേപോലെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ മറ്റുള്ളവരെയും കൂടെ വ്യാപൃതനാക്കാനായിട്ട് ശ്രമിക്കും എന്നാണ്. സകലതിലും ഭഗവാനെയും ഭഗവാനിൽ അഖിലവും ഭക്തൻ ദർശിക്കുന്നു. എന്നുവെച്ചാൽ എല്ലാത്തിലും ഭഗവാനെ കാണുന്നു, ഭഗവാനിൽ എല്ലാത്തിനെയും കാണുന്നു അല്ലെ. അതാണ് ഭഗവാന് എല്ലാം കാണും അല്ലെ, എല്ലാം ഉണ്ടാകും ഭഗവാന്. കാരണം എന്താണ്, ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് അല്ലെ. ഉറവിടം ആരാണ്, ഭഗവാൻ. അപ്പൊ ഭഗവാനിൽ എല്ലാം ഉണ്ട്. ഭക്തന് ഭഗവാനിൽ എല്ലാം കാണാൻ സാധിക്കും, ശുദ്ധ ഭക്തന്. അതേപോലെ സകലതിലും ഭഗവാനെയും കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ഒരു ഭക്തന്റെ കാര്യമാണ് ഈ പറയുന്നത്. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചത് തന്നെയാണ്. ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ആ ഭക്തൻ എന്താണ്, ഓരോ ജീവിയിലും, ചണ്ടാളനിലും ആനയിലും അല്ലെ കടുവയിലും ഒക്കെ ആരെ കാണുന്ന, പരമാത്മാവിനെയും ആത്മാവിനെയും കാണുന്നു അല്ലെ. അതുകൊണ്ടാണ് സമഭാവന അവർക്കുള്ളതെന്ന് പറയുന്നത്. എല്ലാത്തിലും ഏതിനെ നോക്കിയാലും അവരാ മൃഗത്തിനെയല്ല കാണുന്ന, ആനയെ കണ്ട ആനയല്ല കാണുന്ന, ആനയിലിരിക്കുന്ന ആരെയാണ്, ആത്മാവിനെയും പരമാത്മാവിനെയും. അതേപോലെ ഒരു മനുഷ്യനെ കണ്ടാൽ അത് ആരോ ആകട്ടെ, ബ്രാഹ്മണനോ ചണ്ടാളനോ ആരോ ആകട്ടെ, അവരെ നോക്കുമ്പോൾ അത് ബ്രാഹ്മണനായിട്ടോ ചണ്ടാളനായിട്ടോ അല്ല കാണുക, പകരം അവരിൽ കുടികൊള്ളുന്ന ആത്മാവിനെയും പരമാത്മാവിനെയുമാണ് കാണുക. അപ്പൊ അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ കഴിവ് എന്ന് പറയുന്നത്. അവർക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഹൃദയത്തിൽ അവരെന്ത് ചെയ്യുന്നു, ഭഗവാനെ ദർശിക്കുന്നു. അതേപോലെ മറ്റു ജീവികളിലും അവർക്ക് ഭഗവാനെ ആത്മാവിനെയും ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ലൗകികമായ ഒന്നായി ധരിക്കുന്നതാണ്
ദുരാത്മാക്കളുടെ കുഴപ്പങ്ങൾക്ക് കാരണം. ഇപ്പൊ എന്താണ് അതീന്ദ്രിയ രൂപമാണ്. അതാണ് അർജുനനും വിതുരർക്കും പാണ്ഡവർക്കും കുന്തിദേവിക്കും ഭീഷ്മർക്കും എല്ലാം ശ്രീകൃഷ്ണനെ കണ്ടാൽ എന്ത് മനസ്സിലാകുന്നു? ഇത് ഭഗവാനാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു അല്ലെ. ഭഗവാനെ കാണാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അതേ നേരം ആർക്കും മനസ്സിലാകുന്നില്ല? ധൃതരാഷ്ട്രർക്കും കൗരവന്മാർക്കും ഒന്നും അത് മനസ്സിലാകുന്നില്ല. കണ്ടാലും അവർക്ക് മനസ്സിലാകുന്നില്ല, കാണിച്ചു കൊടുത്താലും മനസ്സിലാകുന്നില്ല. എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ദുര്യോധനന് കാണിച്ചു കൊടുത്തു, ധൃതരാഷ്ട്രർക്കും പ്രത്യേക ദൃഷ്ടി തന്നു കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ടും അവർക്കത് കാണാനായിട്ട് സാധിച്ചില്ല. കണ്ടിട്ടും അവര് മാജിക് ആണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അപ്പൊ അങ്ങനെയാണ് മനുഷ്യരിൽ ഒരു വിഭാഗം അങ്ങനെയാണ്. അവസരം കൊടുത്താലും അത് ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അതാണ് അവരുടെ കുഴപ്പങ്ങൾക്ക്, എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം അതാണ്. അവർ എല്ലാം ലൗകികമായിട്ട് ഭൗതികമായിട്ടേ കാണുന്നു. ശ്ലോകം 19 അല്ലേ ഹരികൃഷ്ണ? ഓം നമോ ഭഗവതേ വാസുദേവായ. യുദ്ധം മുനിത്തു പരമേ വ്യവസ്ഥിതോ വിജ്ഞാന ദൃഗ്ഗീര സുരന്ധിതാശയ സ്വപാർഷ്ണിനാ വീഢ്യ ബുധം തതോ അനിലം സ്ഥാനേഷു ഷുത്സുന്നമയേ ജിതക്ലമഃ. യുദ്ധം മുനിത്തുവാണ്. മുനിസ്തു പരമേത് വ്യവസ്ഥിതോ വിജ്ഞാന ദൃഗ്ഗീരം സുരന്ധിതാശയഃ സ്വപാർഷ്ണിനാ വീഢ്യ ബുധം. ഹരേ കൃഷ്ണ. അതോ അനിലം ബുധം തന്നെയാണ് ഞാൻ നോക്കിയത്. തതോ അനിലം സ്ഥാനേഷു ഷത്സുന്നമയേ ജിതക്ലമഃ. ആരെങ്കിലും വായിച്ചോളൂ ഹരേ കൃഷ്ണ. മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം മുനിസ്തു പരമേത് വ്യവസ്ഥിതോ വിജ്ഞാന ദൃഗ്വീര സുരന്ധിതാശേവ സ്വപാർഷ്ണിനാ പീഠ്യ ഗുദം തതോ അനിലം സ്ഥാനേഷു ഷട്സു ഉന്നമയേ ചിദക്ലമഃ. ഹരേ കൃഷ്ണ മാതാജി. യുദ്ധം ഉന്നമയത് അല്ലെ. യുദ്ധം അപ്രകാരം ബ്രഹ്മസാക്ഷാത്കാരത്തിൽ മുനി തത്വജ്ഞാനി തു എന്നാൽ ഉപരമേത് വിരമിക്കണം. വ്യവസ്ഥിത പൂർണ്ണ അവസ്ഥിതനായി വിജ്ഞാനം ദൃക്ക് ശാസ്ത്രജ്ഞാനത്താൽ വീര്യം കരുത്ത് സുരന്ധിക നല്ലവണ്ണം നിയന്ത്രിച്ചുകൊണ്ട് ആശയ ജീവിത ലക്ഷ്യം സ്വപാർഷ്ണിന സ്വപാദത്താൽ ആ പീഡ്യ തടഞ്ഞുകൊണ്ട് ബുധം വലതോരം കഥ പിന്നെ അനിലം പ്രാണവായു സ്ഥാനേഷു സ്ഥാനങ്ങളിൽ ഷട്സു 6 പ്രമുഖമായ ഉന്നമയെ ഉന്നമിപ്പിക്കണം. ക്ലിത ക്ലമ ഭൗതിക ആഗ്രഹങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട്. കീർത്തനം പാവാത്ത ശീല പ്രഭുപാദർക്ക് വിജയം. ശാസ്ത്രീയമായ ജ്ഞാനത്തിന്റെ ശക്തിയാൽ ഒരുവൻ സാക്ഷാത്കാരത്തിൽ പരിപൂർണമായും നിഷ്ഠമാകേണ്ടതും അപ്രകാരം എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കേണ്ടതുമാണ്. അനന്തരം അവൻ മലദ്വാരത്തെ സ്വപാദ തലത്താൽ ഉപരോധിച്ചുകൊണ്ട് പ്രാണവായുവിനെ പരമപ്രധാനമായ 6 സ്ഥാനങ്ങളിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ക്രമേണ ഉന്നമിപ്പിച്ചുകൊണ്ട് ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ്? ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ഒരു യോഗി, എന്നുവെച്ചാൽ സാക്ഷാത്കരിക്കാൻ പറ്റിയ ഒരു യോഗി എങ്ങനെയാണ് പ്രാണൻ ഉപേക്ഷിക്കേണ്ടത്? ആത്മാവിനെ പുറത്ത് അല്ലെ എവിടെ കൊണ്ടുപോകേണ്ടത്? ഭഗവാനിൽ എത്തിക്കേണ്ടത്, ധാമത്തിൽ എത്തിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ഷഡ്ചക്രത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ മുമ്പ്. ഷഡ്ചക്രം അപ്പൊ മൂലാധാരത്തിൽ തുടങ്ങി എവിടെ വരുന്നു? സഹസ്രാരത്തിൽ അല്ലെ. അപ്പൊ സഹസ്രാരം അവസാനത്തെ ഘട്ടമാണ്. അപ്പൊ ഈ 6 ചക്രങ്ങളിലൂടെ ഓരോന്നിലൂടെ അവസാനം ഇവിടെ നെറ്റിയിലെത്തുന്നു. അവിടുന്ന് എവിടോട്ട് പോകുന്നു? ഇവിടെ എത്തി. ഇവിടെ സഹസ്രാരം എന്നാ പറയുന്നത്. ഇവിടെ 1000 താമരദളങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വളരെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കത്തില്ല. ജനിച്ചു കുറച്ചയാളൊക്കെ അവിടെ നമ്മൾ ഭസ്മൊക്കെ തടവി കൊടുക്കണം. അതാ പതപ്പ്. അപ്പൊ അവിടം പൊട്ടിയാണ് യോഗിയുടെ പ്രാണൻ പോകുന്നത്, മുകളിലോട്ട് പോകും. നമ്മൾ യോഗയുടെ
പടം കണ്ടിട്ടുണ്ടല്ലോ, ഒരു യോഗയിൽ മെലിഞ്ഞിരിക്കുന്ന ഒരാളിന്റെ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നതായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്, പ്രകാശം പോലെ. അപ്പൊ അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോകാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? കാലുകൊണ്ട് മലദ്വാരം അടയ്ക്കുന്നു. മലദ്വാരം അടച്ചിട്ടാണ് ഇതിന് ഓരോ ഷഡ്ചക്രത്തിൽ ഓരോ ചക്രത്തിലൂടെ മേളിലോട്ട് കൊണ്ടുവന്ന് 6 ചക്രങ്ങൾ കഴിയുമ്പോൾ എവിടോട്ട് വിടുന്നത്? സഹസ്രാരത്തിലൂടെ പുറത്ത് അതിലൂടെ പുറത്തോട്ട് വിടുന്നത്. അപ്പൊ അതിനെയാണ്, അപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും അദ്ദേഹം ഏതായിട്ട് മോക്ഷം പ്രാപിച്ചു കഴിഞ്ഞു അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. അത് ശാസ്ത്രീയമായ ജ്ഞാനത്തിന്റെ ശക്തിയാലാണ് ഒരാള് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ മലദ്വാരത്തെ സ്വപാദതലത്താൽ ഉപരോധിച്ചുകൊണ്ട്, ഇപ്പൊ പ്രാണൻ പല വഴിക്കും പോകും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓരോരുത്തരുടെ പോകുന്നതിന് ഓരോ ഇഫക്റ്റ് പറയുന്നുണ്ട്. മലദ്വാരത്തിലൊക്കെ കൂടെ പോയാൽ വീണ്ടും അധോ ലോകത്തിലൊക്കെ ജനിക്കും എന്നാണ്. മലദ്വാരം എന്ന് പറഞ്ഞാൽ അധോ ലോകത്തിന്റെ മരണത്തിന്റെ ഒക്കെയാണ് അല്ലെ. അപ്പൊ വീണ്ടും മോശമായിട്ടുള്ള ജീവിതം കിട്ടും. വായി കൂടെ പോയാല് പുണ്യപാപങ്ങൾ ഒരുപോലെ, മൂക്കിൽ കൂടെ പോയാൽ അങ്ങനെ ഓരോരുത്തൂടെ പോയാലും, ചെവിയിൽ കൂടെ പോയാലും, സംസാരത്തിൽ കൂടെ പോയാൽ, അങ്ങനെ ഓരോ ഭാഗത്തു കൂടെ പോകുന്നതിന് ഓരോ ഫലമാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും മലദ്വാരത്തിൽ കൂടെ ചിലർക്ക് അങ്ങനെ പോകില്ല. അപ്പോഴാണ് അവർക്ക് എന്താണ് പിന്നെ ചിലര് മരിച്ചു കഴിയുമ്പോ അങ്ങനെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് കാണാം അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നുണ്ട് ചിലർക്ക്. മരണ സമയത്ത് ഒരു വെപ്രാളമായിട്ട് മലമൂത്ര ചിലപ്പോ പ്രാണൻ ആ വഴിക്ക് പോകുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും മലദ്വാരം അടച്ചിട്ടാണ് ഷഡ്ചക്രത്തിലൂടെ ഓരോന്നിലൂടെ കടത്തി എവിടെ വരെ എത്തുന്നു? ഉച്ചിയിൽ വരെ എത്തിയിട്ട് പ്രാണൻ പുറത്തോട്ട് പോകുന്നു. പരബ്രഹ്മത്തെ പ്രത്യക്ഷീകരിച്ചുവെന്ന് സ്വയം അവകാശപ്പെടുന്ന നിരവധി ദുരാത്മാക്കളുണ്ട്. എന്നിരുന്നാലും ഭൗതിക ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ ശക്തിയേറ്റവരാണവർ. പരിപൂർണമായും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരുവൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നുവെന്ന് ഭഗവത്ഗീത 18:54 വ്യക്തമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 18:54. കൃഷ്ണ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഇവിടെ എന്താണ് അതിൽ പറയുന്നത്? ഭഗവാന് അല്ലെ, ബ്രഹ്മഭൂതാവസ്ഥയിലെത്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ, എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട്, അതാണ് ഈ അഷ്ടാംഗ യോഗയില് നമ്മൾ പ്രത്യാഹാരം അല്ലെ, ആ അവസ്ഥ എത്തുമ്പോൾ നമ്മൾ എന്താണ്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചു കഴിയുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ അടുത്ത ഏതാ പറഞ്ഞത്? പ്രത്യാഹാരം നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതല്ലല്ല, ഇതാ പറഞ്ഞേ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രാണായാമം, പ്രത്യാഹാര, പിന്നെ അടുത്ത് നിഷ്ഠ, രുചി, ആസക്തി, എല്ലാം മതി. എല്ലാം കൂടെ പോളാം. ആഹാരം, ധാരണ, ധ്യാനം, സമാധി, എല്ലാം കൂടെ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ധാരണ, ധ്യാനം, സമാധി. അപ്പൊ ധാരണയാണ് എന്ന് വെച്ചാല് മെഡിറ്റേഷൻ തന്നെയാണ്. അതിന്റെ ഏറ്റവും ഇൻഡെപ്ത് മെഡിറ്റേഷൻ ആണ്. ഭഗവാന്റെ ഓരോ അംഗങ്ങളെയും ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്ന് ധ്യാനിക്കുമ്പോഴാണ് ശരിയായിട്ടുള്ള ധ്യാനം വരുന്നത്. അല്ലാതെ കൃത്യമായിട്ട് മനസ്സിലാവും. മറ്റത് സാധാരണ മെഡിറ്റേഷൻ ആണ്. ധാരണ ഇതൊക്കെ നമ്മളിപ്പോ പഠിച്ചതാണല്ലോ. നമ്മൾ പഠിച്ചില്ലേ അത്? ഇപ്പൊ പഠിച്ചതാ, ഇതിന് മുമ്പേ പഠിച്ചു നമ്മള് ധാരണയൊക്കെ. ഇതിലെല്ലാം പറഞ്ഞത് പല ക്ലാസ്സുകളാകുമ്പോ എവിടെ പഠിച്ചെന്നുള്ളത് എല്ലാം കൂടെ ഇപ്പൊ നമ്മളിപ്പോ ഭക്തിശാസ്ത്രി എല്ലാം കൂടെ ആയപ്പോ എല്ലാം കൂടെ പാടായി പഠിക്കുന്നു. നിങ്ങളെ എല്ലാം കൂടെ കറങ്ങി കിടക്കുക. ക്ലാസ് പഠിപ്പിക്കുന്നു. അപ്പൊ 2 ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ 3ഉം കൂടെ ആകുമ്പോ എവിടെ വരുന്നു എന്നൊരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ. അപ്പൊ എന്താണെങ്കിലും ഇത് നവയുഗ ഘട്ടങ്ങളാണ്.
പിന്നെ ഇത് ഈ പറഞ്ഞത്. മറ്റത് നവയുഗ ഏതാണ് സേവനങ്ങൾ കൊണ്ട് അവിടെയും ഏതാണ് ഒരു നവയുഗം തന്നെയാണ് അവിടെയും. അത് വേറൊരു സേവനം. ആ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആകണ്ട, എഴുതി വെച്ചോളൂ ഓരോന്ന് ഭക്തിയുടെ 9 തലങ്ങള്. അതെ. അപ്പൊ ഇവിടെ മാത്രവുമല്ല അത് പഞ്ചതത്വങ്ങളെ അടക്കി ഭരിക്കാനുള്ള അവന്റെ ആഗ്രഹത്തിലൂടെയും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ കീഴടക്കാനുള്ള വ്യർത്ഥവും ബാലിഷ്യവുമായ പ്രവർത്തികളിലൂടെയും പ്രകടമാകാം. പഞ്ചതത്വം എന്ന് വെച്ചാൽ എന്താണ്? പഞ്ചഭൂതങ്ങള്, പ്രകൃതിയിലെ ഘടകങ്ങളെല്ലാം അല്ലെ, ആകാശ, അഗ്നി, വായു, ജലം, പിന്നെ ഏതാ വരുന്നത് ഭൂമി അല്ലെ. അപ്പൊ അതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്കിവിടെ ഭൂമിയിൽ എത്തുമ്പോഴേ വലിയ ആഗ്രഹമായിരിക്കും അല്ലെ. അപ്പൊ നമ്മളിപ്പോ പലരും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എത്ര കിട്ടിയാലും മതിയാകാതെ ഓരോന്ന് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതൊക്കെ വ്യർത്ഥമാണ്, എന്താണ് അർത്ഥമില്ലാത്തതാണ്, ബാലിശമാണ്, ഒരു കുട്ടി ചെയ്യുന്ന പോലെ വിവരമില്ലായ്മയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ആ ആഗ്രഹവും അതിന് വേണ്ടിയിട്ടുള്ള ചെയ്തികളും ഒക്കെ എന്താണ്? ബാലിശമാണ്, ഒരു കുട്ടിയുടെ പ്രവർത്തികളായിട്ട് അർത്ഥശൂന്യമായതായിട്ടാണ് ഒരു പ്രവർത്തികളാണ്. അത്തരമൊരു മനോഭാവത്താൽ അണുശക്തിയുടെ കണ്ടുപിടുത്തങ്ങളിലൂടെയും ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താൽ ബഹിരാകാശ സഞ്ചാരം നടത്തിയും ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയെ വിശ്വസിക്കാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്നു, അഥവാ ഒരുവനെ ശാസ്ത്രത്തിന്റെ വഴിയെ നയിക്കുന്നു. ഇപ്പൊ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മള് സയൻസിനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ സയൻസിന്റെ പാതയിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് ഏതാണ്? ആറ്റം ബോംബ് കണ്ടുപിടിച്ചതും ബഹിരാകാശ പേടകങ്ങൾ അയക്കുന്നതും ഒക്കെ നമ്മൾ സയൻസിന് വളരെയധികം പുരോഗമിക്കുന്നു എന്ന് ഇതാണ് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ ബോധ്യപ്പെടുത്തി എല്ലാവരെയും ആ വഴിക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു, അഥവാ ഒരുവന് അതിന്റെ വഴിയിൽ, ശാസ്ത്രത്തിന്റെ വഴിയെ നയിക്കുന്നു. മാത്രവുമല്ല സർവ മനുഷ്യരുടെയും തീരെ ചെറിയ യത്നങ്ങളെയും ഇല്ലാതാക്കുവാൻ ഒരു നിമിഷം പോലും ആവശ്യമില്ലാത്ത അനന്തശക്തിമാനായ ഭഗവാന്റെ വീര്യത്തെ, ശക്തിയെ വെല്ലുവിളിക്കാൻ ഭൗതിക ശാസ്ത്രത്തിന്റെ അത്തരം നാമത്തിലൂടെ മിഥ്യ ആത്മശ്ലാഘി ഉദ്യമിക്കുന്നു. അപ്പൊ എന്താണ്? ഭഗവാന്റെ എല്ലാം നിമിഷം കൊണ്ട് ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ട് ആ പൂന്താനം പറഞ്ഞു എന്താണ്? അങ്ങേറ്റം കൊണ്ടിരുത്തിയിട്ട് എന്താണ്? പെട്ടെന്ന് അങ്ങ് താഴെ കിടക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഒരു കഴിവ്, അത് ആ ഭഗവാന്റെ ഒരു ശക്തി കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഏറ്റവും വലിയവനെയും ദരിദ്രവാസിയായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. നമുക്ക് അറിയാൻ പറ്റത്തില്ല ഓരോ അസുഖങ്ങൾ അപ്പോഴും വരുന്നു എന്നുള്ളതല്ലേ. അപ്പൊ വളരെ കാര്യമായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്ത് വേണോ ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് ഇല്ലായ്മ ചെയ്യാനായിട്ടും സാധിക്കും. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ ശക്തിയോട് വെല്ലുവിളിച്ചാണ് നമ്മൾ ഭൗതിക ശാസ്ത്രത്തില് ഓരോന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നത് എന്നാണ് പറയുന്നത്. പരബ്രഹ്മം അഥവാ പരമദിവ്യോത്തമ പുരുഷൻ സർവശക്തനായ വാസുദേവനാണെന്നും താൻ പരമപരിപൂർണന്റെ അവിഭാജ്യ ഘടകമാണെന്നും പൂർണ്ണ അവസ്ഥിതനായ ആത്മാവ് അഥവാ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവ് പരിപൂർണമായും ആഗ്രഹിക്കുന്നു. അപ്പൊ എന്താണ്? നല്ല ഭക്തൻ എന്ത് വിചാരിക്കുന്നു? ഞാൻ ഭഗവാന്റെ ഘടകമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമാണ്, പറിച്ചു മാറ്റാൻ പറ്റാത്ത ഘടകമാണ്. പിന്നെ എന്താണ്? എനിക്ക് എന്താണ് വേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടി അല്ലെ, ആത്മാവിന് പൂർണ്ണമായിട്ടുള്ള സാക്ഷാത്കാരം നേടിക്കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് അത് ഒരു ഭക്തൻ വിചാരിക്കുന്നത്. ആ നിലയ്ക്ക് സേവിതനും സേവകനുമായുള്ള അതീന്ദ്രിയ ബന്ധത്തിൽ എല്ലാവിധത്തിലും ഭഗവാനുമായി സഹകരിക്കുക എന്നാണ് ജീവസത്തയുടെ വ്യവസ്ഥാപിതമായ കടമ. അപ്പൊ സേവിക്കുന്ന ആളും, അതായത് ഭക്തനും പിന്നെ ആരാണ്? സേവനം സ്വീകരിക്കുന്ന ആളും അല്ലെ. അപ്പം സേവിതൻ എന്ന് പറയുന്ന ഭഗവാൻ, സേവകൻ നമ്മൾ ഭക്തർ. അപ്പൊ എന്താണ്? രണ്ടുപേരും തമ്മിൽ ഒരു അതീന്ദ്രിയ ബന്ധമുണ്ട്. അത് സ്ഥിരമായിട്ട് നിർത്തുകയാണ് ജീവസത്തയുടെ ശരിയായിട്ടുള്ള സാക്ഷാത്കാരം ലഭിക്കുക എന്ന് പറയുന്നത്. അതാണ് കൃഷ്ണ. സാക്ഷാത്കാരം സിദ്ധിച്ച അത്തരമൊരു ആത്മാവ് ഭൗതിക പ്രകൃതിയെ അടക്കി ധരിക്കാനുള്ള വ്യർത്ഥമായ പരിശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ശാസ്ത്രീയമായ ബോധനമുള്ളവനാകയാൽ അഥവാ തത്വമായും
ഗ്രഹിച്ചവനാകയാൽ അവൻ ഭഗവാന്റെ അവ്യാജമായ എന്ന് വെച്ചാൽ എന്താണ് വ്യാജമല്ലാത്ത യോഗ പ്രക്രിയയിലൂടെ പ്രാണവായുവിന്റെ നിയന്ത്രണം പൂർണ്ണമായും പരിശീലിച്ച വിദഗ്ധനായ യോഗിയെ താഴെ പറയുന്ന പ്രകാരം ശരീരം ഉപേക്ഷിക്കണമെന്ന് ഉപദേശിക്കുന്നു. അപ്പൊ ഒരു യോഗിയാണെങ്കിൽ ഭഗവാനിൽ പൂർണ്ണമായിട്ട് ഭക്തിയിലെത്തി എങ്ങനെ ഇത്രയും കൂടെ പെട്ടെന്ന് വായിക്കാം. എങ്ങനെ ഇതാണ് പ്രാണന് ഭൗതിക ശരീരം ഉപേക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. യോഗി മലദ്വാരത്തെ കണങ്കാൽ കൊണ്ട് ഉപരോധിച്ച് പ്രാണവായുവിനെ ഉദയം, ഹൃദയം, മാന്തം, നാക്ക്, പുരികങ്ങൾ, മസ്തിഷ്കം എന്നീ 6 പരമപ്രധാനമായ സ്ഥാനങ്ങളിൽ മേൽക്കുമേലായി ഉന്നമിപ്പിക്കണം. അതായത് ഏറ്റവും താഴെ നിന്ന് മൂലാധാരത്തിൽ നിന്ന് മുകളിലോട്ട് ഓരോ ഘട്ടങ്ങളായിട്ട് പോകണം. നിർദ്ദിഷ്ടമായ യോഗ പ്രക്രിയയിലൂടെയുള്ള പ്രാണവായുവിന്റെ നിയന്ത്രണം യാന്ത്രികവും പരിശീലനം ഏറെക്കുറെ ആത്മസാക്ഷാത്കാരത്തിനായുള്ള ശാരീരിക യത്നവുമാകുന്നു. അപ്പൊ ഇത് നമ്മൾ ശരീരത്തിന്റെ പ്രയത്നം കൊണ്ടാണിത് ചെയ്യുന്നത്. അഷ്ടാംഗയോഗ കൂടുതലും ഏതാണ് ശാരീരികമായിട്ടുള്ള പ്രയത്നമാണ്, യാന്ത്രികമാണെന്നാണ് പറഞ്ഞത്. പിന്നെ മെക്കാനിക്കലാണ് അല്ലെ. ഭക്തി എന്ന് പറയുന്ന മെക്കാനിക്കൽ അല്ലെ, അല്ലല്ലോ അല്ലെ. നമുക്ക് ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിക്കണം. മറ്റത് മെക്കാനിക്കലായിട്ട് വരുന്നു. പൂർവകാലത്ത് അത്തരം പരിശീലനങ്ങൾ ഒരു അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം വളരെ സർവ്വസാധാരണമായിരുന്നു. അക്കാലത്തെ ജീവിത രീതിയും സ്വഭാവവും അതിനനുകൂലമായിരുന്നു. പണ്ടൊക്കെ അതൊക്കെ സാധിക്കും, വേണമെങ്കിൽ വനത്തിൽ പോകാം, എല്ലാം സാധിക്കുന്ന ഒരു ഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് കലിയുടെ സ്വാധീന പ്രഭാവം അത്യന്തം പ്രതിബന്ധം ഉണ്ടാക്കുന്നതിനാൽ ഈ ശരീര യോഗ അഭ്യാസ കല പ്രായോഗികമായി പരിശീലിക്കാത്തവരാണ് ഏവരും. അഷ്ടാംഗയോഗയും ഷഡ്ചക്രയോഗയും ഒന്നും ചെയ്യുന്നില്ല. പലർക്കും അത് സാധിക്കുന്നില്ല. ഈ യുഗത്തിൽ ഭഗവത് നാമജപത്തിലൂടെ മനസ്സിന്റെ ഏകാഗ്രത അനായാസേന പ്രാപ്തമാക്കുന്നത് ആണ്. മാത്രവുമല്ല അത് പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ടുള്ള യോഗ അഭ്യാസത്തിൽ നിന്ന് ലഭിക്കുന്ന ഫലത്തേക്കാൾ അത്യന്തം ഫലവത്താണ്. അപ്പൊ നമുക്ക് ഈ ഷഡ്ചക്ര യോഗയും അഷ്ടാംഗ യോഗയൊക്കെ വിചാരിക്കുമ്പോ പോലും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് പറ്റിയത് ഏതാണ്? നാമജപവും പിന്നെ ഏതാണ് ഭക്തിയോഗയിൽ അല്ലെ, നാമജപത്തിലൂടെയുള്ള ഭക്തിയോഗയില് ഭഗവാനെ പെട്ടെന്ന് പ്രാപിക്കാനും അത് ശാശ്വതമായിട്ട് എന്താ വഴി വെച്ച് ചിലപ്പോ മുടങ്ങി പോവല്ലേ, അതൊന്നും പൂർണ്ണമാക്കാനായിട്ട് പലർക്കും സാധിച്ചെന്ന് വരത്തില്ല. ഇതാണെങ്കിൽ മുടങ്ങിപ്പോയാലും ബാക്കി അടുത്ത ജന്മത്തില് നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ട് അല്ല. അപ്പൊ അങ്ങനെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തി യോഗയാണ് ഷഡ്ചക്ര യോഗയെക്കാളും അഷ്ടാംഗ യോഗയെക്കാളും എല്ലാം എളുപ്പവും പിന്നെ ഏതാണ് ശാശ്വതമായതും എന്നാണ് ഇവിടെ പ്രഭാത് പറയുന്നത്. ഹരേ കൃഷ്ണ. പഞ്ചകൽപ്പത രൂപസ്യ കൃപ സിന്ധു പതിതാന